എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ഡോക്ടർ പ്രേം നാരായണൻ, കൺസൾട്ടൻറ്റ് എൻഡോക്രൈനോളജിസ്റ്റ് ആൻഡ് മെഡിക്കൽ ഡയറക്ടർ, അഹല്യ ഡയബറ്റീസ് ഹോസ്പിറ്റൽ, പാലക്കാട്. അപ്പോൾ പ്രമേഹ ചികിത്സയെ സംബന്ധിച്ചിടത്തോളം പല ട്രെൻഡുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ ഏറ്റവും ട്രെൻഡായിട്ടുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാന്താരി ജ്യൂസ് കുടിച്ചു കഴിഞ്ഞാൽ പ്രമേഹം കുറയുമെന്നാണ് നിങ്ങൾ ഇപ്പോൾ പ്രത്യേകിച്ച് പാലക്കാടുകാരെ കുറിച്ച് എല്ലാം അറിയാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ശാസ്ത്രീയ വശം എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. ഒരു പഠനങ്ങളിലും കാന്താരി ജ്യൂസ് കുടിക്കുന്നതുകൊണ്ട് പ്രമേഹം വ്യത്യാസം വരുന്നതായിട്ടോ പ്രമേഹം മാറുന്നതായിട്ടോ ഇതുവരെ ഒരു പഠനങ്ങളിലും ശാസ്ത്രീയമായിട്ട് സ്ഥിരീകരിച്ചിട്ടേ ഇല്ല. മാത്രമല്ല, കാന്താരിയാണ്, നിങ്ങൾക്കറിയാം കാന്താരിയുടെ എരിവ് എന്താണെന്നുള്ളത് അല്ലേ. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഈ ഒരു തുള്ളി പോലും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തൊണ്ട എരിഞ്ഞു പോകുന്ന ഫീലിംഗ് തന്നെയാണ് കാന്താരി ജ്യൂസിൽ ലഭിക്കുന്നത്. അപ്പോൾ നിങ്ങളിതൊരു 100 ml 200 ml കുടിക്കേണ്ട അവസ്ഥയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കണം. നിങ്ങൾ നിങ്ങളുടെ ചികിത്സയെക്കുറിച്ച് നിങ്ങളുടെ ഡോക്ടറുമായിട്ട് സംസാരിക്കുക. മൈൻഡ് ഇറ്റ്, ദ എസെൻസ് ഓഫ് ട്രൂത്ത് ഈസ് സ്ട്രേഞ്ചർ ദാൻ ഫിക്ഷൻ. നന്ദി, നമസ്കാരം.